ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും സ്വാഗതം ഓളറ്റ് ഫ്രണ്ട്സിലേക്ക്. ഇന്ന് നമ്മളൊരു അടിപൊളി കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. മല്ലിയില എങ്ങനെ കേടുകൂടാതെ ദീർഘകാലം സൂക്ഷിച്ചു വെക്കാം എന്നതിനെ പറ്റിയിട്ടാണ് വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ മല്ലിയില വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതേപോലെ തണ്ടിൽ നിന്നും ഇലകളൊക്കെ അടർത്തി മാറ്റി വയ്ക്കുക. നമുക്ക് തണ്ട് വേണ്ട, തണ്ടോട് കൂടിയിട്ടല്ല നമ്മൾ സൂക്ഷിക്കുന്നത്, ഇലകൾ മാത്രം മതി. അപ്പോൾ മല്ലിയില തണ്ടിൽ നിന്ന് ഇലകളൊക്കെ അടർത്തി മാറ്റി വയ്ക്കുക, കഴുകി വൃത്തിയാക്കി അടർത്തി മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ഒരു 2-3 ടിഷ്യൂ പേപ്പർ വേണം. പിന്നെ നമുക്കൊരു ക്ലീൻ കണ്ടെയ്നർ വേണം. ഈ 2 സാധനങ്ങൾ മതി മല്ലിയില കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. നോർമലി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മല്ലിയില കേടായിപ്പോവും ഫ്രിഡ്ജിലൊക്കെ നോർമലി വെക്കുകയാണെങ്കിൽ. പക്ഷേ ഈ ഒരു രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 1 മാസത്തിലധികം മല്ലിയില കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ക്ലീൻ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തുടച്ച് വെള്ളമയൊന്നും ഇല്ലാണ്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. 1-2 ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ആ കണ്ടെയ്നർ ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ ഇതേപോലെ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നർ യൂസ് ചെയ്യാവുന്നതാണ്, ഗ്ലാസിൻ്റെ കണ്ടെയ്നറും യൂസ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടിഷ്യൂ പേപ്പറിനുള്ളിലേക്കാണ് നമ്മുടെ മല്ലിയില ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇല ഈ ടിഷ്യൂവിനകത്ത് ഇരിക്കുമ്പോൾ നമ്മുടെ മല്ലിയിലയിലുള്ള മോയ്സ്ചർ ടിഷ്യൂ പേപ്പറിലേക്ക് വന്നിട്ട് ഈ ഇല കുറേ നാൾ ഇതേപോലെ കേടുകൂടാതെ കുറച്ച് ഫ്രഷ്നെസ്സോട് കൂടിയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഞാൻ ഇതേപോലെ മല്ലിയില വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ മല്ലിയില ടിഷ്യൂ പേപ്പറിനുള്ളിൽ തന്നെ ആയിരിക്കണം, ഒട്ടും പുറത്തേക്ക് പോകാൻ പാടില്ല, ടിന്നുമായിട്ട് കോണ്ടാക്റ്റ് വരാൻ പാടില്ല. ടിഷ്യൂ പേപ്പറിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കത്തക്ക രീതിയിൽ വേണം നിങ്ങൾ ഇതേപോലെ സ്റ്റോർ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതേപോലെ മല്ലിയില എല്ലാം ആ ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മുകൾ ഭാഗം കൂടിയിട്ട് ഇതേപോലെ ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ 4 സൈഡിൽ നിന്ന് നമ്മൾ ടിഷ്യൂ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അതിൻ്റെ വായ് ഭാഗത്തും ഇതേപോലെ മറ്റ് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഞാനൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷം നമ്മുടെ ഈ കണ്ടെയ്നറിൻ്റെ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടയ്ക്കുക. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ 1 മാസത്തോളം നമ്മുടെ മല്ലിയില കേടാവാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടില്ല, എന്നാൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് മല്ലിയില ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരിക്കും. നമ്മൾ നോർമലി വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ കേടായിപ്പോൾ ചീത്തയെടുത്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നാൾ മല്ലിയില കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കേണ്ടതാണ്. ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയേണ്ടതാണ്. കാരണം ഞാനിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് മല്ലിയില കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ ടിപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ 1 മാസമായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന മല്ലിയിലയാണ്. ഞാൻ കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയിരിക്കുന്ന മല്ലിയിലയാണ്. ഇത് 1 മാസമായിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉള്ള ആ ഒരു ഫ്രഷ്നെസ് ഇല്ല, എന്നാൽ പോലും അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. 1-2 ഇലകളൊക്കെ കേടായിട്ടുണ്ട്, അതല്ലാതെ ബാക്കി ഇലകളൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് കറികളിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. എങ്ങനെയുണ്ട് ഈ കിച്ചൺ ടിപ്പെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.